ഇന്ന് കരിമീനെ പിടിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അവിടെ ഉണ്ട്, നല്ല വലുതാണ് കിട്ടിയിരിക്കുന്നത്. ദേ ചേരാടാ. ഓ വലുത് അവിടെ നിപ്പുണ്ടല്ലേ. ഓ വലുത് ഇപ്പൊ പിടിച്ചതാണ്. അയ്യോ വലി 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 കിട്ടി. ഹലോ മച്ചന്മാരെ, ഞാൻ നിക്സൺ സേവർ. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ സ്ഥിരം പോണ പോലെ ഇന്ന് കരിമീനെ പിടിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നേരെ കരിമീൻ പിടിക്കുന്ന സ്പോട്ടിലേക്ക് പോവാം. അവിടെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സ്പോട്ട്. എന്തായിരുന്നാലും നമുക്കിവിടെ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം, മീൻ കിട്ടുമെന്ന് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്ത് പോവാം. അങ്ങോട്ടൊക്കെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഇവിടെ എവിടെയെങ്കിലും കിട്ടും. എന്തായിരുന്നാലും നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം. കെട്ടിയ ചെയ്യുന്നവിടെ ഇവിടെയും ഇല്ല. വേറെ സ്ഥലത്ത് പോകും. എൻ്റെ കൂടെ ഇപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് സോനുമുണ്ട്, ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാർ അപ്പുറത്ത് നിന്ന് ചൂണ്ടയിടുകയാണ്. ചെളിയാ? അങ്ങോട്ട് പോകാൻ പറ്റില്ലേ? ചെറിയ വീഴല്. ടാസ്ക്കാണ്. സോനു താന്ന് പോണ്ടാ. നീ എവിടെ നിന്നിട്ടോ, ഞാൻ ഇവിടെ ഇടാം. ഇവിടെ ചിലപ്പോൾ കാണും. പാമ്പാണോടാ? ദേ ചേരടാ, എഴിഞ്ഞു പറഞ്ഞാ. പാമ്പിൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. ചേര പറഞ്ഞു. വരണ്ട, നിൻ്റെ അടുത്ത് വരണ്ടാ. തിരിച്ചു പോണ്. ഇങ്ങോട്ട് തന്നെ വരണ്ട. അത് ഓ വലുതാ. ഇങ്ങോട്ട് വരുമോ? അവിടെ ഇരിക്കുന്ന തേപ്പൊളി. കൊത്തില്ലടാ. കൊത്തില്ലടാ. ബാ പോ, ബാ. താന്ന് പോണാണ്ട. നോക്കിയോ, ചേട്ടന്മാരൊക്കെ ചൂണ്ടയിട്ട് തളർന്നു വരെയാണ്. ഒന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു. എന്താ ഒന്നുമില്ലേ? പിടിച്ചോ? എവിടെയാ കാണിച്ചോ? ഓ വറക്കാൻ പറ്റിയതാണ്, വറക്കാൻ. പിടിക്കണ വലുതുണ്ടാ ചേച്ചി? നടുക്കാണോ ചേക്കുന്നത്? കുറച്ചാൾ കഴിയുമ്പോൾ മീൻ്റെ പടം കണ്ട എല്ലാം കരിമീനാണെങ്കിൽ ചെറുത് മൊത്തം എഴുതണ്ടോ മിക്സാണ്. അടിച്ചു നോക്കുക. ഇര ചെറുതാണ്, കൊത്തി എഴുതണ്ട പോകണം. ബുദ്ധിപൂർവ്വം ഇരയൊക്കെ എടുക്കും. എടുത്തന്നെ തപ്പ തന്നെയാണ് അത്. പിടിച്ച് താന്ന് പോകണ നോക്കി ഇടിക്കല്ലേ. വെട്ടിയോ പിടിച്ച് ഞങ്ങൾ പതിക്കണം. വലുതല്ല, ഇത് ഇട സൈസാണ്. അപ്പുറത്തും ഓടിക്കോണോ? എല്ലാം ഇങ്ങോട്ടൊന്നും. വീഡിയോ കിട്ടൂല. നോക്കടാ, അത് നോക്കടാ. ഇവിടെ കിട്ടൂല. ചോദിക്കണ്ട വലിയ മീൻ. നിൽക്കുന്നുണ്ടാവോ? വലുതടാ. എവിടെ? അങ്ങ് വായിക്കണ.
വരും കൂടെ അവിടെ തന്നെ വരും. ഇട്ടുണ്ടെന്ന് അനങ്ങാതെ ഏത് മച്ചന്മാരെ എനിക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഗോപ്രോ ബാറ്ററി ചാർജ് ഇല്ലാതെ ഓഫായി പോയി. എന്തായിരുന്നാലും എനിക്കൊരു മീൻ കിട്ടി. ഞാൻ അപ്പുറത്ത് നിന്ന് പിടിക്കാം. ഓ കൊത്തുന്നുണ്ട്. അവിടെ എവിടെയാണ് ആ കവർ കിടക്കുന്നത്? ഉള്ളോട്ട് കയറ്റിട്ട് അവിടെ നല്ല കറക്റ്റ് മീനുണ്ടോ? പക്ഷേ ഇതാണ് ഒരു ബാലൻസ് ആവും. ദോ കിട്ടി അടുത്തത്. അപ്പോൾ അവിടെ നിപ്പുണ്ടല്ലേ? നമ്മുടെ ചേട്ടൻ മീൻ പിടിച്ചിട്ടുണ്ട്. ഓ വരാനാ എടുക്കൂലടാ, എടുക്കൂല. അവിടെ രാവിലെ ഫുള്ളിട്ട് ഒരു രക്ഷയില്ല. അവിടെ മീൻ നിൽക്കണല്ലേ? മേളിലോ നിൽക്കണ? അത് മേളിൽ നിൽക്കണോണ്ടാണ് മീൻ എടുക്കാത്തത്. എത്ര 9 മണി നോക്കി എറുമ്പ് ഉടക്കാണ്. ഇതോ എടുത്തുണ്ട്. ഓ വലുത് ഇപ്പം പിടിച്ചതാണ്. വലി കിട്ടി സൂപ്പർ. വേണ്ടല്ലേ പൊളിക്കാൻ. അതായത് നമുക്ക് പൊരിക്കാനായി. അപ്പോൾ നമുക്ക് അടുത്ത മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതും നമുക്ക് ക്യാമറ ഓൺ ആക്കാൻ വേണ്ടി സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വലുതാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഇനി അടുത്ത ചൂണ്ട ഇട്ട് പിടിക്കാം. വേറെ കാര്യം എന്തോന്നു വലുത് എവിടെ പൊളി. ഓ വലുത് സൂപ്പർ. അടുത്തത് ഹലോ കാര്യം വാർത്ത ഒരേ സൈസ് ചേട്ടൻ വേറെ ലെവൽ. നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ 16 മീനിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിടിക്കുന്ന രണ്ട് മീനിനെ പിടിക്കുന്നത് മാത്രമേ വീഡിയോയിൽ കിട്ടിയിട്ടുള്ളൂ. കാര്യം ഗോപ്രോയിൽ ഇടയ്ക്ക് വെച്ച് ബാറ്ററി ചാർജ് തീർന്നു പോയി. പിന്നെ ക്യാമറ ഓൺ ആയിരുന്നില്ല ഞാൻ പിടിക്കുന്ന ടൈമിൽ. നമ്മുടെ ചേട്ടന്മാർ പിടിക്കുന്ന മീനിൻ്റെ വീഡിയോ എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 മീനോ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചേട്ടന്മാർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ വീട്ടിൽ വന്നത്. അപ്പോൾ നമ്മൾ ഇനി വേറൊരു ദിവസം മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് മീൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോകൾ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കാണുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഗിവ് അവേയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴിയാണ് നമ്മളെല്ലാം അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഗൈസ്.